നമസ്കാരം, ഞാൻ ഷോണിമ. BMC ന്യൂസ് ലൈവ് മലയാളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അവശ്യ ഭക്ഷ്യവസ്തുക്കളുടെ വിലയിൽ സ്ഥിരത കൈവരിച്ച് ബഹ്റൈൻ. ഇതിനുള്ള പദ്ധതികൾ തയ്യാറാക്കിയ വാണിജ്യ വ്യവസായ ടൂറിസം മേഖലയ്ക്ക് നന്ദി രേഖപ്പെടുത്തി മന്ത്രിസഭ. കോവിഡിനെതിരെ പോരാട്ട വിജയവുമായി ബഹ്റൈൻ. ആന്റിവൈറൽ മരുന്ന് ചികിത്സ ഫലപ്രദം. റിക്രൂട്ടിംഗ് ഏജൻസികൾ അടച്ചുപൂട്ടി ബഹ്റൈൻ. നടപടി നിയമലംഘനം നടത്തിയ 11 ഓഫീസുകൾക്കെതിരെ. പ്രതിരോധ രംഗത്ത് ഇന്ത്യ അമേരിക്ക സഹകരണം ശക്തമാക്കും. പരാമർശം മോദി ബൈഡൻ ഓൺലൈൻ കൂടിക്കാഴ്ചയിൽ. ഡൽഹിയിൽ വീണ്ടും കോവിഡ് വ്യാപനം. 24 മണിക്കൂറിനിടെ റിപ്പോർട്ട് ചെയ്തത് 147 കേസുകൾ. വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അൽ ഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ്. ഇനി വിശദമായ വാർത്തകളിലേക്ക്. അവശ്യ ഭക്ഷ്യസാധനങ്ങളുടെ വിപണി വിലയും അടിസ്ഥാന വസ്തുക്കളുടെ ലഭ്യതയും നിരീക്ഷിക്കാനായി സ്വീകരിച്ച നടപടികളെ തുടർന്നുണ്ടായ ഗുണപരമായ സ്വാധീനം ബഹ്റൈൻ മന്ത്രിസഭ അവലോകനം ചെയ്തു. ഊർജ്ജ വിതരണത്തെയും സാധനങ്ങളുടെ ലഭ്യതയെയും വിലയെയും ബാധിക്കുന്ന ആഗോള സംഭവ വികാസങ്ങളുടെ മറവിലുണ്ടാകുന്ന വിപണിയിലെ ചാഞ്ചാട്ടത്തിനോടുള്ള പ്രതികരണമായാണ് ഈ നടപടികൾ സ്വീകരിച്ചത്. മാർക്കറ്റിലെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിലുള്ള നടപടികൾ സ്വീകരിച്ച വാണിജ്യ വ്യവസായ ടൂറിസം മന്ത്രാലയത്തിന് മന്ത്രിസഭ നന്ദി രേഖപ്പെടുത്തി. ഇക്കാര്യത്തിൽ വ്യാപാരികൾ നടത്തിയ ശ്രമങ്ങളെയും നിലപാടുകളെയും മന്ത്രിസഭ പ്രശംസിച്ചു. കൂളിംഗ് ഇഫക്റ്റ് നൽകി തക്കാളി വില. റമദാനിൽ പല പച്ചക്കറികൾക്കും ഉയർന്ന വിലയിൽ പരാതിപ്പെടുന്ന ജനങ്ങൾക്ക് ആശ്വാസമേകി തക്കാളി വില. വിദേശത്ത് നിന്ന് പുതിയ സപ്ലൈകൾ രാജ്യത്തെത്തിയതിനു ശേഷം ബഹ്റൈനിൽ തക്കാളി ഉൾപ്പെടെയുള്ള പച്ചക്കറികളുടെ വില കുറയാൻ തുടങ്ങി. ഉയർന്ന വിലയെ തുടർന്ന് തക്കാളിയെ ബിറ്റ് കോയിനുകളുമായി താരതമ്യപ്പെടുത്തുന്ന നിരവധി ട്രോളുകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നത്. കിലോയ്ക്ക് 1.1 ദിനാർ ആയിരുന്നു തക്കാളിയുടെ വില. ഇത് 700 ഫിൽസായാണ് കുറഞ്ഞത്. ബഹ്റൈനിൽ കോവിഡ്-19-നെതിരെയുള്ള ഫൈസറിന്റെ ആന്റിവൈറൽ മരുന്ന് പാക്സ്ലോവിഡ് ഗുളിക ഉപയോഗിച്ച് ചികിത്സിച്ച 800-ലധികം കോവിഡ് രോഗികൾ 3 ദിവസത്തിനുള്ളിൽ സുഖം പ്രാപിച്ചു. അവരിൽ ആർക്കും തന്നെ ആശുപത്രി സേവനം ആവശ്യമുണ്ടായില്ലെന്ന് പഠനങ്ങൾ വ്യക്തമാക്കി. ഗുളികകൾ ഇന്റർനാഷണൽ ഹോസ്പിറ്റൽ ബഹ്റൈനിൽ ലഭ്യമാണ്. ഗവേഷണത്തിന്റെ ഭാഗമായി ഫെബ്രുവരി 16 മുതൽ രോഗബാധിതരായ 1600-ലധികം ആളുകൾക്കാണ് മരുന്ന് നൽകിയത്. മരുന്ന് കഴിച്ചവർ അണുബാധയുടെ 5-ാം ദിവസം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാതെ തന്നെ വൈറസിനെ പരാജയപ്പെടുത്തി. വൈറൽ അണുബാധയ്ക്കുള്ള രണ്ടാമത്തെ മികച്ച ചികിത്സാ പരിഹാരമായാണ് ഇതിനെ കാണുന്നത്. ആന്റിവൈറൽ പ്രായമായവരിലും ഫലപ്രദമാണെന്ന് കണ്ടെത്തി. കോവിഡ്-19 നേരിടാനുള്ള നാഷണൽ ടാസ്ക് ഫോഴ്സ് തലവൻ ലഫ്റ്റനന്റ് കേണൽ ഡോക്ടർ മനാഫ് അൽ ഖഹത്താനി ഇന്നലെ തന്റെ ട്വിറ്റർ അക്കൗണ്ടിലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. നിയമം ലംഘിച്ച റിക്രൂട്ടിംഗ് ഏജൻസികളുടെ 11 ഓഫീസുകൾ കഴിഞ്ഞ വർഷം അടച്ചുപൂട്ടിയതായി ബഹ്റൈൻ തൊഴിൽ സാമൂഹിക ക്ഷേമകാര്യമന്ത്രി ജമീൽ ബിൻ മുഹമ്മദ് അലി ഹുമൈദാൻ വ്യക്തമാക്കി. LMRA എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. നിയമം ലംഘിച്ച ഏജൻസി ഓഫീസുകൾ അടച്ചുപൂട്ടുക മാത്രമല്ല, ഇരകളാക്കപ്പെട്ട കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുകയും ചെയ്തതായി അദ്ദേഹം അറിയിച്ചു. ഗാർഹിക തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ സ്വമേധയാ എടുക്കാനുള്ള തീരുമാനം തൊഴിലുടമകളുടെയും തൊഴിലാളികളുടെയും അവകാശങ്ങൾ ഒരുപോലെ സംരക്ഷിക്കുന്നതാണ്. പുതിയ സംവിധാനം നടപ്പാക്കിയ ശേഷം ഗുണപരമായ മാറ്റങ്ങൾ റിപ്പോർട്ട് ചെയ്തതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ ഹിസ് റോയൽ ഹൈനസ് പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫ ഇന്നലെ രാജ്യത്തിന്റെ ഗവർണറേറ്റുകളിലുടനീളമുള്ള പള്ളികളുടെ വികസന പദ്ധതി ഉടൻ ആരംഭിക്കാൻ ചുമതലപ്പെടുത്തി. സുന്നി ജാഫറി എൻഡോമെന്റുകളുടെ 20 പള്ളികളുടെ അറ്റകുറ്റപ്പണികൾക്കും പുനരുദ്ധാരണത്തിനുമാണ് കിരീടാവകാശിയും പ്രധാനമന്ത്രിയും നിർദ്ദേശം നൽകിയത്. നിക്ഷേപത്തിനും നിക്ഷേപകർക്കും കൂടുതൽ മൂല്യമുള്ള എല്ലാ അന്താരാഷ്ട്ര നിക്ഷേപങ്ങളെയും പദ്ധതികളെയും സ്വാഗതം ചെയ്യുന്നതായി ബഹ്റൈൻ വ്യവസായ വാണിജ്യ ടൂറിസം മന്ത്രി സായിദ് ബിൻ റാഷിദ് അൽ സയാനി പറഞ്ഞു. ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നുള്ള ബിസിനസ് പ്രതിനിധി സംഘത്തെ സ്വീകരിച്ചുകൊണ്ടുള്ള ചടങ്ങിലാണ് അദ്ദേഹം സംസാരിച്ചത്. പരസ്പര സന്ദർശനങ്ങൾ, സംയുക്ത നിക്ഷേപം, സാമ്പത്തിക പദ്ധതികൾ, രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണവും ഏകോപനവും വർദ്ധിപ്പിക്കുന്നതിനായുള്ള ബിസിനസ് കമ്മ്യൂണിറ്റികൾ എന്നിവയുടെ പ്രാധാന്യവും ചടങ്ങിൽ വിഷയമായി. കാരുണ്യത്തിന്റെ നാളുകളിൽ ബഹ്റൈനിലെ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കായി കിംസ് ഹെൽത്ത് ബഹ്റൈൻ റമദാൻ ഖബ്ക ഒരുക്കി. റിപ്പോർട്ടിലേക്ക്. ആതുര സേവന രംഗത്ത് ബഹ്റൈൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ മികച്ച സേവന പ്രവർത്തനങ്ങൾ നൽകിവരുന്ന കിംസ് ഹെൽത്ത് ബഹ്റൈൻ ഗൾഫ് ഹോട്ടലിലെ ഗൾഫ് കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയ റമദാൻ ഖബ്കയിൽ കിംസ് ഹെൽത്ത് ഗ്രൂപ്പ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഷരീഫ് എം സഹദുള്ള, കിംസ് ഹെൽത്ത് ഹോസ്പിറ്റൽ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ താരിഖ് ഇ എൻ,
കിംസ് ഗ്രൂപ്പ് GCC മാർക്കറ്റിംഗ് ഹെഡ് പരിതോഷ് P തുടങ്ങി കിംസ് ഹെൽത്ത് ഗ്രൂപ്പിലെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. പുണ്യ റമദാനിലെ സന്തോഷം പങ്കിടാൻ ബഹ്റൈനിലെ ഇന്ത്യൻ അംബാസിഡർ ഹിസ് എക്സലൻസി PU ശ്രീവാസ്തവ, ബിസിനസ് രംഗത്തെ പ്രമുഖർ, ബഹ്റൈനിലെ സാമൂഹിക പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ തുടങ്ങി ക്ഷണിക്കപ്പെട്ട നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങളും സന്നിഹിതരായി. പരിപാടിയിൽ കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള വീഡിയോ പ്രസന്റേഷനും നിരവധി സമ്മാനങ്ങളുമായി ലക്കി ഡ്രോയും സംഗീത പരിപാടിയും അരങ്ങേറി. ടീൻ ഇന്ത്യ റിഫ ഏരിയ റമദാൻ സംഗമം സംഘടിപ്പിച്ചു. സൂമിലൂടെ നടത്തിയ പരിപാടിയിൽ പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ താജുദ്ദീൻ മദീനി മുഖ്യപ്രഭാഷണം നടത്തി. വ്രതത്തിന്റെ നന്മകൾ ജീവിതത്തിന്റെ മാറ്റത്തിന് കാരണമാവണമെന്നും വരും കാലത്തേക്കുള്ള പരിശീലനം എന്ന നിലയ്ക്ക് മനസ്സും ശരീരവും ഇതിലൂടെ ശുദ്ധീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധ പുലർത്തണമെന്നും അദ്ദേഹം ഉണർത്തി. ഹന്നദ്, ജുനൈദ്, ത്വയ്ബ എന്നിവർ നേതൃത്വം നൽകി. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ വെസ്റ്റ് റിഫ യൂണിറ്റ് ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ജമാൽ നദ്വി ഇരിങ്ങൽ റമദാൻ സന്ദേശം നൽകി. മനുഷ്യരെ ദൈവസാമീപ്യത്തിൽ ജീവിക്കാൻ പരിശീലിപ്പിക്കുന്ന മാസമാണ് റമദാനെന്നും ദൈവകൽപ്പന നന്മകൾക്കനുസരിച്ചുമായി ജീവിതത്തെ ചിട്ടപ്പെടുത്താനും പൈശാചിക പ്രേരണകളിൽ നിന്നും വിട്ടുനിന്ന് വേദസാരമനുസരിച്ച് കാഴ്ചപ്പാടുകളെ ചിട്ടപ്പെടുത്താൻ കഴിയണമെന്നും അദ്ദേഹം. യൂണിറ്റ് പ്രസിഡന്റ് അഷ്റഫ് PM അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ജലീൽ, മൂസ K ഹസൻ, അബ്ദുൽ നാസർ, അബ്ദുൽ ഉൽഹഖ്, ബുഷ്ര റഹീം തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇനി അൽ ഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബഹ്റൈനിലെ കോവിഡ് അപ്ഡേറ്റ്സ്. COVID updates brought to you by Al Hilal Hospital and Medical Centers. വികസനത്തിനായി കുടിയൊഴിപ്പിക്കപ്പെട്ട 100 കുടുംബങ്ങൾക്ക് പുതിയ വീട് കൈമാറി സൗദി അറേബ്യ. ജിദ്ദയിലെ നഗരവികസനത്തിന്റെ ഭാഗമായി നഗരസഭയ്ക്ക് കീഴിലെ ചേരികളിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്കാണ് പുതിയ വീട് കൈമാറിയത്. മക്ക ഗവർണർ ഖാലിദ് അൽ ഫൈസൽ രാജകുമാരനാണ് പുതിയ വീടുകളുടെ താക്കോലുകളും പ്രമാണങ്ങളും കൈമാറിയത്. അടുത്ത വർഷാവസാനത്തോടെ 4781 കുടുംബങ്ങൾക്ക് പാർപ്പിടങ്ങൾ കൈമാറുകയാണ് ലക്ഷ്യമെന്നും സൗദി അധികൃതർ അറിയിച്ചു. കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് വീടുകൾ കൈമാറുന്ന പദ്ധതിയുടെ 2ാം ഘട്ടമാണിത്. മക്ക പ്രവിശ്യയിൽ 2166 പാർപ്പിടങ്ങൾ നിർമ്മിച്ചു നൽകും. നാഷണൽ ഹൌസിംഗ് കമ്പനിയുമായി സഹകരിച്ചാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. സൗദിയിൽ സൈബർ കുറ്റങ്ങൾക്ക് 3 വർഷം തടവും 2 ദശലക്ഷം റിയാൽ പിഴയും. ഗവൺമെന്റ് ഏജൻസികൾ, സ്ഥാപനങ്ങൾ, സാമ്പത്തിക സേവന സ്ഥാപനങ്ങളെ ആൾമാറാട്ടം നടത്തുന്ന വ്യാജ ലിങ്കുകൾ, ടെക്സ്റ്റുകൾ, ഇലക്ട്രോണിക് സന്ദേശങ്ങൾ എന്നിവ സൃഷ്ടിക്കുന്നതോ അയക്കുന്നതോ ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങൾക്കെതിരെയും പബ്ലിക് പ്രോസിക്യൂഷൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വർഷത്തെ ഹജ്ജിന് വിദേശങ്ങളിൽ നിന്ന് 8.5 ലക്ഷം പേർക്കും സൗദി അറേബ്യക്കകത്ത് നിന്ന് സ്വദേശികളും വിദേശികളും അടക്കം 1.5 ലക്ഷം പേർക്കും അനുമതി നൽകും. ഇത്തവണ ഹജ്ജ് അനുമതി നൽകുന്നവരിൽ 15% സൗദി അറേബ്യക്കകത്ത് നിന്നും 85% വിദേശങ്ങളിൽ നിന്നുമാകും. മുഴുവൻ ലോകരാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ഹജ്ജിന് അവസരം നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് വിദേശങ്ങളിൽ നിന്നുള്ള 8.5 ലക്ഷം പേർക്ക് ഹജ്ജ് അനുമതി നൽകുന്നത്. കൊറോണ മഹാമാരി കാരണം കഴിഞ്ഞ 2 വർഷങ്ങളിലും സൗദി അറേബ്യക്കകത്ത് നിന്നുള്ളവർക്ക് മാത്രമാണ് ഹജ്ജ് നിർവഹിക്കാൻ അവസരം ലഭിച്ചത്. ഇത്തവണ സൗദി അറേബ്യക്കകത്ത് നിന്നും വിദേശങ്ങളിൽ നിന്നുമായി ആകെ 10 ലക്ഷം പേർക്ക് ഹജ്ജ് അനുമതി നൽകുമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. UAE പാസ്പോർട്ടിൽ താമസ വിസ പതിപ്പിക്കുന്നത് ഒഴിവാക്കുന്ന സംവിധാനം പ്രാബല്യത്തിലായി. ഇനി മുതൽ വിസ എടുക്കുന്നവരുടെ എമിറേറ്റ്സ് IDയിലായിരിക്കും വിസ വിവരങ്ങൾ രേഖപ്പെടുത്തുക. പാസ്പോർട്ടിലെ പിങ്ക് നിറത്തിലുള്ള വിസ പേജ് വൈകാതെ ഓർമ്മയാകും. പ്രവാസികളുടെ പാസ്പോർട്ടിലെ ഏതെങ്കിലും ഒരു പേജിൽ താമസ വിസയുടെ സ്റ്റിക്കർ പതിക്കുന്നതാണ് നിലവിലെ പതിവ്. ഇതോടെയാണ് ഇത് അവസാനിച്ചത്. താമസ വിസ കാണിക്കേണ്ട സാഹചര്യങ്ങളിലെല്ലാം എമിറേറ്റ്സ് ID ഉപയോഗിക്കാൻ കഴിയും. വിദേശത്ത് നിന്ന് UAEയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വിമാന കമ്പനികൾക്ക് പാസ്പോർട്ട് നമ്പറും എമിറേറ്റ്സ് IDയും പരിശോധിച്ചാൽ യാത്രക്കാരന്റെ വിസ വിവരങ്ങൾ ലഭ്യമാകുന്ന രീതിയിലാണ് പുതിയ സംവിധാനം. വൻതോതിൽ കാട്ടും പുകയിലയും കടത്താൻ ശ്രമിക്കുന്നതിനിടെയും അനധികൃതമായി സുൽത്താനേറ്റിലേക്ക് കടക്കാൻ ശ്രമിക്കുകയും ചെയ്ത 6 പേരെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. ദോഫാർ ഗവർണറേറ്റ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള കോസ്റ്റ് ഗാർഡ് പോലീസിന്റെ ബോട്ടുകൾക്ക് ഗവർണറേറ്റിന്റെ തീരത്ത് 2 വ്യത്യസ്ത സ്ഥലങ്ങളിലായി 2 ബോട്ടുകൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. 6 കള്ളക്കടത്തുകാരാണ് ബോട്ടിലുണ്ടായിരുന്നതെന്ന് ROP പറഞ്ഞു. വലിയ അളവിൽ ഘാട്ടും പുകയിലയും അവരുടെ കൈവശമുണ്ടായിരുന്നു. ഇവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും പോലീസ് കൂട്ടിച്ചേർത്തു.
കുവൈറ്റിലെ ഇന്ത്യൻ അംബാസിഡർ സിബി ജോർജ് ബഹുമാനപ്പെട്ട പ്രഥമ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷൈഖ് അഹമ്മദ് നഫാവ് അൽ അഹമ്മദ് അൽ സാഹിബിനെ സന്ദർശിച്ചു. കൂടിക്കാഴ്ചയിൽ ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ എല്ലാ വശങ്ങളും ഉൾക്കൊള്ളുന്ന വിപുലമായ ചർച്ചകൾ നടന്നു. വിവിധ മേഖലകളിലും പരസ്പര താൽപര്യമുള്ള കാര്യങ്ങളിലും നിലവിലുള്ള ഉഭയകക്ഷി സഹകരണം കൂടുതൽ ശക്തിപ്പെടുന്നതിനുള്ള വഴികളും മാർഗങ്ങളും ഇരുവരും ചർച്ച ചെയ്തു. ഇനിയൊരു ഇടവേള. The 16th branch of Megamart and Macromart supermarkets in Bahrain has opened in Sahala. The best offers are available to the customers at affordable rates. Everyone is welcome. During and around the opening day, a variety of fish including salmon, meat and dairy products, roastery, frozen items, food and non-food items, groceries, fruits and vegetables, electronics, garments and ready-to-eat food items are available to the customers at affordable rates. Hearty welcome to all. Megamart and Macromart, your favorite shopping destination. ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട ഇന്ത്യൻ വാർത്തകൾ നോക്കാം. പ്രതിരോധ രംഗത്ത് ഇന്ത്യയുമായി സഹകരണം ശക്തമാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടന്ന ഓൺലൈൻ കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹത്തിന്റെ പരാമർശം. യുക്രൈനിലെ സ്ത്രീകളും കുട്ടികളും യാതന അനുഭവിക്കുന്നതായും ബൈഡൻ പറഞ്ഞു. അതേസമയം യുക്രൈൻ നേരിടുന്ന പ്രതിസന്ധി അവസാനിപ്പിക്കുമെന്ന് മോദി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. യുക്രൈനിലെ സ്ഥിതിഗതികൾ ആശങ്ക ഉയർത്തുന്നതാണ്. വിഷയത്തിൽ റഷ്യ യുക്രൈൻ പ്രസിഡന്റുമാരുമായി ഇന്ത്യ ചർച്ച നടത്തിയിട്ടുണ്ടെന്നും മോദി ബൈഡനെ അറിയിച്ചു. യുക്രൈനിലെ ബുച്ചയിലെ കൂട്ടക്കൊലയിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നും മോദി ആവശ്യപ്പെട്ടു. റഷ്യ യുക്രൈൻ യുദ്ധം, റഷ്യയുമായുള്ള ഇന്ത്യയുടെ എണ്ണ ഇടപാടുകൾ, കോവിഡ് സാഹചര്യം തുടങ്ങിയവയാണ് പ്രധാനമായും കൂടിക്കാഴ്ചയിൽ ചർച്ചാ വിഷയമായത്. ഇന്ത്യ US പ്രതിരോധ വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിന് മുന്നോടിയായാണ് ഓൺലൈനായുള്ള ഈ കൂടിക്കാഴ്ച. യമൻ ജയിലിലുള്ള നിമിഷപ്രിയയുടെ മോചനത്തിന് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളി. നയതന്ത്ര ഇടപെടലിന് കഴിയില്ലെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഇതോടെ നഷ്ടപരിഹാരം നൽകിയുള്ള ഒത്തുതീർപ്പ് ചർച്ചയ്ക്കും ഇനി കഴിയില്ല. സേവ് നിമിഷപ്രിയ സമർപ്പിച്ച ഹർജിയാണ് കോടതി തള്ളിയത്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനി നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ നയതന്ത്ര തലത്തിൽ ഇടപെടൽ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലാണ് ഹർജി ഫയൽ ചെയ്തത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ മരിച്ച യമൻ പൗരൻ തലാൽ അബ്ദു മഹിമയുടെ ബന്ധുക്കൾക്ക് നൽകേണ്ട ബ്ലഡ് മണി കൈമാറാനുള്ള സംവിധാനമൊരുക്കാൻ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കണമെന്നും ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ നയതന്ത്ര തലത്തിൽ ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ടാണ് ആക്ഷൻ കൗൺസിൽ ഹർജിയുമായി സുപ്രീം കോടതിയിലെത്തിയത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്ന് നിമിഷയുടെ അമ്മ പ്രേമ ആവശ്യപ്പെട്ടിരുന്നു. കേസിൽ ഇനിയും അപ്പീലിന് സാധ്യതയുണ്ട്. മോചനദ്രവ്യം കൈമാറാൻ സംസ്ഥാന സർക്കാരിന്റെ സഹായം ആവശ്യമാണെന്നും അവർ പറഞ്ഞു. നിമിഷ കുറ്റം ചെയ്തിട്ടില്ലെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായ കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ടെന്നും കഴിഞ്ഞ ദിവസം അമ്മ പ്രേമ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയിലെ സമകാലിക സംഭവ വികാസങ്ങൾ തങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് US സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ. ഇന്ത്യയിൽ മനുഷ്യാവകാശങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്ന സംഭവങ്ങൾ ഏറി വരികയാണെന്നും ഇത് നിരീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തിങ്കളാഴ്ച US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരുമായി നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിനാണ് ബ്ലിങ്കന്റെ പരാമർശം. ഡൽഹിയിൽ കോവിഡ് വീണ്ടും പിടിമുറുക്കുന്നു. ഇന്ത്യൻ തലസ്ഥാനത്ത് കോവിഡ് വ്യാപനം 3 മടങ്ങായി വർദ്ധിച്ചതായാണ് റിപ്പോർട്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഡൽഹിയിൽ 5079 സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ 137 പോസിറ്റീവ് കേസുകളാണ് കണ്ടെത്തിയത്. വിദ്യാർത്ഥികളും അധ്യാപകരുമടക്കം 19 പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചതോടെ 3 സ്കൂളുകൾ അടച്ചു. നോയിഡയിലെ സ്കൂളുകളിലാണ് അധ്യാപകരടക്കം 16 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചത്. നിലവിൽ 601 പേരാണ് കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളത്. അതേസമയം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വരുന്നവരുടെ എണ്ണം കുറവാണ് എന്നത് വലിയൊരു ആശ്വാസകരമായ കാര്യമാണെന്നും ഡൽഹി അറിയിച്ചു. ഡൽഹിയിലെ കോവിഡ് വ്യാപനം 4ാം തരംഗത്തിന് തുടക്കമാണോ എന്ന് സ്ഥിരീകരിക്കാറായിട്ടില്ലെന്നും ആരോഗ്യ വിദഗ്ധർ സൂചിപ്പിച്ചു. ഡൽഹിയിൽ ഇതുവരെ കോവിഡിന്റെ പുതിയ വകഭേദമായ XE സ്ഥിരീകരിച്ചിട്ടില്ലെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. തെരുവ് കുട്ടികൾക്കായുള്ള ക്രിക്കറ്റ് ലോകകപ്പിന്റെ 2ാം പതിപ്പിന് വേദിയാകാൻ ഒരുങ്ങി ഇന്ത്യ.
2023 പുരുഷ ഏകദിന ലോകകപ്പിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഇത് നടക്കുക. 16 രാജ്യങ്ങളിൽ നിന്നുള്ള 22 ടീമുകൾ ലോകകപ്പിൽ പങ്കെടുക്കും. ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്നതാവും ടീമുകൾ. 2019 ഇംഗ്ലണ്ടിൽ വെച്ചാണ് ലോകകപ്പിന്റെ ആദ്യ പതിപ്പ് നടന്നത്. 8 ടീമുകൾ പങ്കെടുത്ത ലോകകപ്പിൽ ഇന്ത്യയായിരുന്നു ജേതാക്കൾ. ഫൈനലിൽ ആതിഥേയരായ ഇംഗ്ലണ്ടിനെ തകർത്താണ് ഇന്ത്യ കിരീടം ചൂടിയത്. ഇതോടെ ഇന്നത്തെ BMC ന്യൂസ് ലൈവ് മലയാളം സമാപിക്കുന്നു. ശുഭരാത്രി.